ഇന്ന് നമ്മൾ വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സ്നാക്ക് റെസിപ്പിയാണ് ചെയ്യുന്നത്. നമ്മുടെ കയ്യിൽ ബ്രെഡ് ഉണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന, നമുക്ക് ചായ തിളയ്ക്കുമ്പോഴത്തേക്കും തന്നെ റെഡിയാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്ക് റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നത് നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അതിനുവേണ്ടി ഞാനിപ്പോൾ ഇവിടെ 5 സ്ലൈസ് ബ്രെഡാണ് എടുത്തത്. അത്യാവശ്യം വലിയ ബ്രെഡാണ് കേട്ടോ. ബ്രെഡ് ഇതുപോലെ ഒന്ന് ചെറിയ പീസാക്കിയിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ബ്രെഡിൻ്റെ സൈഡ് ഭാഗമൊന്നും നമ്മൾ കളയേണ്ട ആവശ്യമില്ല കേട്ടോ. ഇത് മുഴുവനായിട്ടും തന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇനി ഇതിലേക്ക് ഒരു 1/2 കപ്പ് തേങ്ങ ചിരകിയതാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഈ ബ്രെഡും തേങ്ങയും കൂടെ ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുക്കാം. ഞാനിപ്പോൾ ഇതിവിടെ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇത് കണ്ടോ, ഈ ഒരു രീതിയിലാണ് നമ്മളിത് പൊടിച്ചെടുക്കേണ്ടത്. ജസ്റ്റ് ഒന്നങ്ങ് പൊടിച്ചെടുത്താൽ മതി. ഇനി നമ്മളിതിലേക്ക് 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇടുമ്പോൾ തന്നെ അത്യാവശ്യം നല്ല മധുരമൊക്കെ ഉണ്ടാവും. ഇനി നമുക്ക് കുറച്ചുകൂടെ കൂടുതൽ മധുരം വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പാലൊഴിച്ച് കൊടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു മുട്ട ഇതിലേക്ക് ചേർത്ത് കൊടുത്താലും മതി. ഇനി പാലും മുട്ടയും ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ 2 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് കൊടുത്താലും മതി. എന്നിട്ട് ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. ഒരുപാട് വെള്ളം നമ്മൾ ഇതിലേക്ക് ഒഴിക്കരുത്, 2 ടേബിൾ സ്പൂൺ തന്നെ മതിയാകും. എന്നിട്ടിത് ജസ്റ്റ് ഒന്ന് കുഴച്ചെടുത്തിട്ട് ഇതുപോലൊന്ന് ഉരുളകളാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഇതാ ഈ ഒരു ഷേപ്പിലാണ് ഞാനിത് ആക്കിയെടുക്കുന്നത്. ബാക്കിയുള്ളതെല്ലാം ഇതുപോലെ ഉരുളകളാക്കിയിട്ട് എടുക്കാം. നമുക്ക് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു സ്നാക്കാണ് കേട്ടോ. ചായ തിളയ്ക്കുമ്പോഴത്തേക്ക് നമുക്ക് റെഡിയാക്കിയെടുക്കാം. ഒരു 5 മിനിറ്റ് പോലും ഇതിന് ആവശ്യമില്ല. കഴിക്കാൻ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരമാണിത്. എല്ലാം ഇതുപോലെ ഒന്ന് റൗണ്ട് ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് വറുത്തെടുക്കാൻ ആവശ്യമായിട്ടുള്ള ഓയിലൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ടിനി നമ്മൾ ഉരുളകളാക്കി വെച്ചത് ഓരോന്നായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. ഒരുപാട് സമയമൊന്നും എണ്ണയിൽ വെക്കേണ്ട ആവശ്യമില്ല. ഇതുപോലൊന്ന് ജസ്റ്റ് കളർ മാറി വരുന്നവരെയാണ് നമ്മളിത് വറുത്തെടുക്കേണ്ടത്. ഇതുപോലെ ഒരു ഗോൾഡൻ ബ്രൗൺ കളറായി വരുന്നവരെ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഒരുപാടങ്ങ് കളർ മാറാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യേണ്ട, ഈ ഒരു കളർ കിട്ടിയാൽ മതി. ഇതിപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് എടുത്ത് മാറ്റാം. ബാക്കിയുള്ളതെല്ലാം ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടുന്ന ഒരു പലഹാരമാണ് കേട്ടോ അത്. അപ്പോൾ നിങ്ങളിതുവരെ ഇതുപോലെ ചെയ്ത് നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ. ഇപ്പോൾ നമ്മുടെ മുഴുവൻ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. താങ്ക് യു.